ആരോഗ്യമന്ത്രി വീണ ജോർജിന് നന്ദി പറഞ്ഞ് മുൻ മുഖ്യമന്ത്രിയും പുതുപ്പള്ളി എം എൽ എയുമായ ഉമ്മൻചാണ്ടി. കോട്ടയം പറമ്പുകര ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിൻ്റെ ഉദ്ഘാടന വേദിയിലെ അധ്യക്ഷ പ്രസംഗത്തിലായിരുന്നു ഉമ്മൻചാണ്ടി വീണ ജോർജിന് നന്ദി അറിയിച്ചത്. ദിവസങ്ങൾക്ക് മുൻപ് കോട്ടയം പാമ്പാടിയിൽ ഏഴ് പേർക്ക് നായയുടെ കടിയേറ്റിരുന്നു. അന്ന് നായ കടിച്ച് ചികിത്സയിലുള്ളവരെ കാണാൻ ഉമ്മൻചാണ്ടി എത്തിയിരുന്നു. അവിടെ എത്തിയ ഉമ്മൻചാണ്ടി വീട്ടുകാരുടെ ആശങ്ക കണ്ട് മന്ത്രി വീണ ജോർജിനെ വിളിക്കുകയും കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ വീണ ജോർജ് ഉടൻ തന്നെ മെഡിക്കൽ കോളേജ് കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം മേധാവി സൈറു ഫിലിപ്പിനെ വിളിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. പിന്നാലെ മെഡിക്കൽ സംഘം പാമ്പാടിയിലെ വീടുകളിലെത്തി കുടുംബാംഗങ്ങളെ കണ്ട് ആശങ്ക ദൂരീകരിച്ചു. മീനടം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രഞ്ജു വർഗീസും ഡോക്ടർ സൈറു ഫിലിപ്പിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. മെഡിക്കൽ സംഘം കുടുംബാംഗങ്ങളോട് വിശദമായി തന്നെ എല്ലാ വശങ്ങളും സംസാരിക്കുകയും മാനസിക പിന്തുണ നൽകുകയും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇതിനുശേഷവും വിവരങ്ങൾ തിരക്കി മെഡിക്കൽ സംഘം വരുന്നുണ്ട്. ഇതവർക്കേറെ ആശ്വാസമായെന്നും വളരെ പെട്ടെന്ന് നടപടികൾ സ്വീകരിച്ച മന്ത്രിയെ നന്ദി അറിയിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു എന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു പാമ്പാടിയിൽ തെരുവനായുടെ ആക്രമണമുണ്ടായത്. പിന്നീട് ആ നായയെ ചത്ത നിലയിൽ കണ്ടെത്തിയതോടെ എല്ലാവരും ആശങ്കയിലായി. നായയുടെ ജഡം പരിശോധനയ്ക്ക് അയച്ചതോടെ പേവിഷബാധയും സ്ഥിരീകരിച്ചത് നാട്ടുകാരിലും ഭീതി പരത്തിയിരുന്നു. പാമ്പാടി വെള്ളൂർ കവലയ്ക്ക് സമീപമാണ് നായയുടെ ആക്രമണമുണ്ടായിരുന്നത്. തെരുവുനായ വീട്ടുമുറ്റത്ത് നിന്നവരെയും വീടിന് ഉള്ളിലുണ്ടായിരുന്നവരെയും വഴിയിൽ നടന്നു പോയവരെയും എല്ലാം കടിച്ച ശേഷം ഓടിപ്പോവുകയായിരുന്നു. പ്രകോപനമില്ലാതെ നായാക്രമണം നടത്തിയത് പേവിഷബാധ ഉള്ളതുകൊണ്ടാണെന്ന സംശയം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. പരിശോധനയിൽ ഇത് വ്യക്തമായതോടെ തുടർ പ്രതിരോധ പ്രവർത്തനങ്ങളും സ്വീകരിച്ചിരുന്നു. കടിയേറ്റവരെയെല്ലാം കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് പ്രതിരോധ കുത്തിവയ്പ്പെടുത്തിയിരുന്നു.